ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വർക്കിംഗ് മോം സ്റ്റേസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫെബ്രുവരി ലാസ്റ്റൊക്കെ ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ചെയ്ത് അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കൈൻഡ് ഓഫ് മടുപ്പായി പോയിട്ടോ. ഇങ്ങനെ എന്നും എപ്പോഴും ക്യാമറയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഒരു മടുപ്പായിപ്പോയി. അതുകൊണ്ടാണ് ഞാനൊരു ഗ്യാപ്പ് എടുത്തത്. അപ്പോൾ ഇനി തോന്നുമ്പോൾ ഇങ്ങനെ വീഡിയോ ഇടാമെന്നുള്ളതാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ഇതിങ്ങനെ ഫുൾ ടൈം നമുക്ക് എങ്ങനെയാണല്ലോ, അപ്പം വീഡിയോൻ്റെ മാത്രമല്ല അല്ലാതെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി അറിയാം. കുറേ സമയം നമ്മളിങ്ങനെ ഫോണുമായിട്ടിരുന്ന് കഴിഞ്ഞാൽ, അതായത് സ്ക്രീൻ ടൈം കൂടുതലാവുമ്പം നമുക്കൊരു വല്ലാത്തൊരു ഡിസിനെസ്സൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഓക്കെ ഇനി അത് മതി, ഗ്യാപ്പ് എടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഡെയിലി വീഡിയോസൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ എനിക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും അത് പറ്റൂല എന്നുള്ളപ്പോൾ മനസ്സിലായി. പക്ഷേ ഞാൻ എന്നാലും ഇടയ്ക്ക് ഇതുപോലെ തോന്നുമ്പം ഞാനൊരു 1 വീക്കോ അല്ലെങ്കിൽ ഒരു 10 ഡേയ്സൊക്കെ ഇടാൻ നോക്കാം കേട്ടോ ഡെയിലി വീഡിയോസ്. കാരണം നിങ്ങൾ ഒരുപാട് പേര് നല്ല റെസ്പോൺസാണ് തന്നത്, നന്നായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്യാനായിട്ട്. പക്ഷേ എനിക്കിങ്ങനെ ഒരു മടുപ്പ് വന്നതുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വിചാരിക്കുന്ന കാര്യം, വീക്കെൻഡിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തേഴ്സ്ഡേ ഫ്രൈഡേ ഫ്രൈഡേ സാറ്റർഡേ ദിവസങ്ങളിൽ കുറച്ച് കാര്യങ്ങളെല്ലാം കമ്പൈൻ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ എങ്ങനെയാണ് കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ചെയ്യുന്നത്, അടുക്കളയിലാണ് കേട്ടോ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫ്രൈഡേത്തെ ആണ് അത് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്രൂട്ട് നിങ്ങൾ കഴിക്കലുണ്ട്, നെക്ടർ എന്നാണ് ഇതിൻ്റെ പേര്. അത് ആ പ്ലംസ് പീച്ചൊക്കെ ഇല്ല, അതിൻ്റെയൊക്കെ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. ഇത് നല്ല ഹാർഡായിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ല ഹാർഡായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പഴുത്ത് കഴിഞ്ഞാൽ അതിന് വലിയ ടേസ്റ്റ് ഇല്ല കേട്ടോ, എനിക്കിഷ്ടമല്ല, ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടം. പക്ഷേ ഈ ഒരു പാകമായിട്ട് കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത് എന്തായാലും അത് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നതിന് മുന്നേ ഫ്രഷായിട്ട് കുറച്ച് കഴിക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഡിന്നറിന് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചിക്കൻ കറിയൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതും ചോറോ ചപ്പാത്തിയും കണ്ടാണ്, എനിക്ക് ഓർമ്മയില്ല, കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണല്ലോ. അപ്പോൾ അത് കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ ഞാനും എന്തെങ്കിലുമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇനി മീൽ പ്രിപ്പിനൊക്കെ നിൽക്കുന്നത്. രാജേട്ടൻ പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചതുകൊണ്ട് ഇനിയൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പണിക്ക് നിൽക്കുന്നത് കേട്ടോ. എന്നും ഇതുപോലെ രാത്രി ആവണമെന്നൊന്നുമില്ല, ചിലപ്പോൾ ഇങ്ങനെ പകലാണെങ്കിലും എനിക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലയെന്ന് തോന്നുമ്പോഴും ഇതുപോലത്തെ പണിക്കൊക്കെ നിൽക്കും. അപ്പോൾ ഈ മീൽ പ്ലാനിങ്ങും മീൽ പ്രിപ്പൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഓൾറെഡി ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കി അതൊന്ന് മുകളിലേക്ക് എടുത്ത് വെക്കണം, എന്നാലേ നമുക്ക് ആദ്യം ഇതെടുത്ത് തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ലാസ്റ്റ് വീക്ക് വാങ്ങിച്ച ക്യാപ്സിക്കം കേട്ടോ. ഇത് ഞാനിങ്ങനെ ക്ലീൻ റാപ്പ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. നിങ്ങൾ ഇതുപോലത്തെ റാപ്പ് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അതൊന്ന് വാങ്ങിച്ച് വെക്കുന്നത് നല്ലതാട്ടോ. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതുപോലെ വെജിറ്റബിളിൻ്റെ പീസൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജിലൊരു സാധനം ഇങ്ങനെ തുറന്ന് വെക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട്, ഇപ്പോൾ മത്തനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടുവരുന്ന വെജിറ്റബിൾ ആട്ടോ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനെപ്പോഴും അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ, അല്ലെങ്കിൽ 3-4 ദിവസത്തിനുള്ളിൽ തന്നെ തീർക്കാൻ നോക്കും. അപ്പോൾ അത് ഇതുപോലെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം കഴുകാതെ ഇട്ട് വെക്കുന്നത്, കഴുകിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. കഴുകാതെ ഇതുപോലെ ക്ലിങ് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യൽ. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഞാൻ ഫ്രീസറിലൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് മത്തൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല കേട്ടോ, കാരണം അത് പെട്ടെന്ന് കേടുവന്ന് പോകലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മത്തൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ 2-3 ദിവസത്തിനുള്ളിൽ ഇത് തീർക്കാൻ നോക്കും. അപ്പോൾ ഇത് കണ്ടോ, മല്ലിയില, അത് ഇതുപോലെ ഞാൻ സൂക്ഷിക്കാതെ വാങ്ങിയത് അങ്ങനെ കൊണ്ടുവച്ചതാണ് ഫ്രിഡ്ജിൽ, എന്നിട്ട് അതിൽ നിന്ന് തന്നെ എടുക്കും. അപ്പോൾ അങ്ങനെ ആയപ്പം കണ്ടോ, ചീഞ്ഞത് ഒക്കെ ഒരുമിച്ച് ആയിപ്പോയി. അല്ലെങ്കിൽ ഞാനിതുപോലെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നല്ല ചീഞ്ഞതും ചെയ്യാത്തൊക്കെ നോക്കി മാറ്റി വെച്ച് നല്ല ആൾക്കാരെ മാത്രം എടുത്ത് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ബോക്സിലൊക്കെ ആക്കി വെക്കല ചെയ്യൽ കേട്ടോ. അങ്ങനെ വെക്കാത്തത് കൊണ്ട് കണ്ടോ പെട്ടെന്ന് ചീഞ്ഞു പോയത്. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്രാവശ്യം വേറെ വാങ്ങിച്ചിട്ടുണ്ട്, എന്നാലും അതിൽ നിന്ന് എടുത്തിട്ട് നല്ലത് മാത്രം എടുത്തിട്ട് ഞാൻ അതിനൊന്ന് റെസ്പെക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഒക്കെ കൂടെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് അത് ഇനി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൽ നല്ലതൊക്കെ എടുത്ത് മാറ്റി ഞാനൊരു ബോക്സിൽ അടിയിൽ ടിഷ്യൂ ഒക്കെ വെച്ച് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മുകളിൽ വെക്കും. അങ്ങനെ ആകുമ്പോൾ ആദ്യം ഞാനത് എടുത്ത് തീർക്കും. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചത് കാണിച്ചിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ലീഫ് കിട്ടും കേട്ടോ. അവിടെ എല്ലാ ഇലകളും കിട്ടും. കണ്ടോ, മല്ലിയില നല്ല അടിപൊളി മല്ലിയിലയാണ്. പിന്നെ പുതിനയില കാണിച്ചു തരാം, നല്ല അടിപൊളി വെച്ചാൽ എന്താ കാണുമ്പോൾ തന്നെ ഒന്ന് കടിച്ച് തിന്നാൻ തോന്നും, അത്രയ്ക്കും നല്ല പുതിനയിലയാണ്. അപ്പോൾ അതും പിന്നെ ഞാൻ മേത്തി ലീവ്സ് ഇല്ലേ, അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. മേത്തി ലീവ്സ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നല്ലത് കാണുമ്പോൾ വാങ്ങിക്കലുണ്ട്. ഇത് ചപ്പാത്തിയിൽ ഉണ്ടാക്കാൻ കേട്ടോ, വേറെ ഒന്നിലും ഞാൻ ഉപയോഗിക്കലില്ല. ഇത് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടോ അല്ലാതെയോ ഇങ്ങനെ ലീഫ് മാത്രം, തണ്ടൊന്നും ചേർക്കില്ല, അതിടും. അപ്പോൾ അത് ഞാനിനി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതതിന് ഞാൻ ഇലയൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം വിചാരിച്ചത് അങ്ങനെ തന്നെ നോക്കാതെ വെക്കാമെന്ന്. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ഈ കെട്ടിനകത്ത് ചിലപ്പം ചീഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ കറുത്ത ഇലയൊക്കെ ഉണ്ടാവുമല്ലോ, അവരും മറ്റുള്ളവരും കൂടെ ചീത്തയാക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ്, കണ്ടോ. അപ്പം 3-4 അതിലിങ്ങനെ കിടക്കുന്നുണ്ട് ചീഞ്ഞതൊക്കെ. എപ്പോഴും നിങ്ങളിതുപോലെ ലീഫൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ചീഞ്ഞതിനെയും പഴുത്തതിനെയും ഒക്കെ മാറ്റിയിട്ട് നമുക്ക് നല്ലത് മാത്രം മതി. നല്ലത് ഉണ്ടെങ്കിലേ എല്ലാവരും നല്ലതായിരിക്കുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരും ചീത്തയാവാനുള്ള ടെൻഡൻസി കൂടുതലുണ്ടാവുക. അപ്പോൾ അതും ഇതുപോലെ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച്, ഇത് ഞാൻ സിപ്പ് ലോക്ക് ബാഗിലാട്ടോ വെക്കുന്നത്. ഇത് ഞാൻ മുന്നേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്, അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. നല്ല യൂസ്ഫുൾ ആട്ടോ ഈ സിപ്പ് ലോക്ക് ബാഗ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് കിച്ചണിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് ഞാൻ പറയും. ഇതൊക്കെ ബോക്സിൽ വെക്കാം കേട്ടോ. ബോക്സിൽ വെക്കുകയാണെങ്കിൽ പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കുറേ സ്പേസ് എടുക്കും. അപ്പം അങ്ങനെ സ്പേസ് കിച്ചണിൽ ഫ്രിഡ്ജിൽ കുറവാണെന്നുണ്ടെങ്കിൽ ക്ലിംഗ് റാപ്പ് എന്താ പറയുക, ഇതുപോലെ സിപ്പ് ലോക്ക് ബാഗ് യൂസ് ചെയ്താൽ മതി. അപ്പം പുതിനയില്ലത്. അപ്പം ഞാനിതിൽ നിന്ന് നല്ല കട്ടിയുള്ള തണ്ടുള്ളതുണ്ടാവുമല്ലോ, അതെടുത്ത് മാറ്റിയിട്ട് ഒരു ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ അത് ഒന്നുകിൽ വേര് വരും, അതല്ലെങ്കിൽ ചീഞ്ഞു പോവും, എന്തെങ്കിലും എന്ന് സംഭവിക്കും. അപ്പം വേര് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മുറ്റത്ത് കൊണ്ട് നടാമല്ലോ. പിന്നെ അത് മാത്രമല്ല നല്ലൊരു ഫ്രഷ് സ്മെല്ലുണ്ടാവും കിച്ചണിൽ കുറച്ച് സമയത്തേക്കെങ്കിലും. അപ്പോൾ ഞാനതങ്ങനെ വെച്ചതാണ്. നല്ല കട്ടിയുള്ള തണ്ട് മാത്രം അങ്ങനെ വെച്ചിട്ട് കാര്യമുള്ളൂ കേട്ടോ, അല്ലാത്തതൊക്കെ ചീഞ്ഞെന്തായാലും പോവും. അപ്പോൾ ആദ്യം ഞാൻ ഓർത്ത് ഇത് അങ്ങനെ തന്നെ വെച്ചിട്ട് പോയാലോ, പിന്നെ രാത്രിയായല്ലോ, ഒരു മതിയായ പോലെ ഇനിയിപ്പോൾ ഒന്ന് പോയി ഫ്രഷായിട്ട് അവിടെ പോയി ഇരിക്കാമെന്നൊക്കെ ഇങ്ങനെ ഓർത്തു. പിന്നെ വെച്ച് ഇത് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഞാനിത് അങ്ങനെ എടുക്കാതെ അങ്ങനെ തന്നെ വെക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ അത് കേട് വരാൻ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നല്ല പുതിനയല്ലേ, വെറുതെ കേടെടുത്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതെടുത്തിട്ട് ലീഫൊക്കെ ആക്കി സെപ്പറേറ്റ് ആക്കി വെക്കുകയാണ്. അപ്പം ഇത് ഇങ്ങനെ സിപ്പ് ലോക്ക് ബാഗിലാട്ടോ ഞാൻ ഇതും വെച്ചത്. അപ്പം അങ്ങനെ ആകുമ്പം കണ്ടോ സ്പേസ് ശരിക്കും, അതൊക്കെ ബോക്സിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്പേസ് എടുക്കും. അപ്പോൾ ഇനി ഞാൻ വാങ്ങിച്ച വേറെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് ഡിഷ് വാഷർ ക്ലീനറാണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യാതെ കിടക്കാണല്ലോ, അപ്പോൾ അത് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. കുറേ പേര് ചോദിച്ചായിരുന്നു അതെന്തായി എന്നുള്ളത്. അപ്പോൾ അത് ക്ലീൻ ചെയ്തതിന് ശേഷം യൂസ് ചെയ്യാൻ പറ്റില്ല, കുറേ നാളായിട്ട് അങ്ങനെ വെക്കില്ല. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഫാബ്രിക് സോഫ്റ്റ്നറാണ് ഡൗണീൻ്റെ. എനിക്ക് ഈ സ്മെല്ല് നല്ല ഇഷ്ടമായിട്ട് വാല്യൂ ഡ്യൂ. ഞാൻ അധികവും ഇത് വാങ്ങിക്കലുണ്ട്. ഇതും റോസും വാങ്ങിക്കലുണ്ട്. എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഈ ഒരു ഫ്ലേവറാണ്. അപ്പോൾ ഇനി ഞാൻ ഒരു ക്യാരറ്റ് പിക്കിൾ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ സാധാരണ അച്ചാറല്ല, എളുപ്പത്തിൽ നമ്മൾ ശുർക്കയിലിട്ടിട്ടുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊന്ന് ചെയ്തെടുക്കണം. കുറച്ചധികം ക്യാരറ്റ് ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാം ഫ്രഷായിട്ട് ക്യാരറ്റ് ഇതുവരെ ഇങ്ങനെ റോഡ് സൈഡിൽ വെക്കും. ഫാമിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് അങ്ങനെ അത്രയ്ക്കും നല്ല ഫ്രഷാണ്. ഒരു പേടിയും പേടിക്കേണ്ട, മരുന്നൊന്നും തെളിക്കാത്ത ഫ്രഷ് ക്യാരറ്റ് കേട്ടോ അമ്മാൻ്റെ. അപ്പോൾ ഞാനതെന്തെന്ന് വെച്ചാൽ നന്നായിട്ട് കഴുകി തോല് പൊക്കിയതിന് ശേഷം കഴുകി നന്നായിട്ട് തുടച്ചെടുത്താണ്. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തു. ഒരു ക്യാരറ്റ് ഇങ്ങനെ ചെറിയ ക്യാരറ്റാണെങ്കിൽ അത് അങ്ങനെ തന്നെ എടുത്തു, മറ്റേത് ഇത്തിരി വലുതാണെങ്കിൽ അത് ഹാഫാക്കി കട്ട് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് ശുർക്കയിലിടാൻ പോവാണ്. വെറുതെ വിനാഗിരിനകത്ത് വെള്ളമൊന്നും ചേർക്കാതെ ഫുൾ വിനാഗിരി കേട്ടോ. അതിലേക്ക് ഈ ക്യാരറ്റ് ഇട്ടിട്ട് പച്ചമുളകും കൂടി ഇട്ട് കുറച്ച് ഉപ്പും അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഇത് പിറ്റേ ദിവസം തന്നെ, ഞാൻ ഇന്ന് രാത്രിയാണ് വെച്ചത്, പിറ്റേ ദിവസം തന്നെ അത് നല്ല പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ ഇത് വിനെഗർ എന്ന് പറയുമ്പം അത് അസിഡിറ്റി പ്രശ്നമുള്ളവർക്കൊന്നും പറ്റുന്നുണ്ടാവില്ല, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട്, എല്ലാവർക്കും ഇഷ്ടമാണിത്. അപ്പോൾ ഇതെന്താ അതിനിടയിൽ കാണിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. ഇതെന്നോട് കുറച്ച് പേര് ചോദിച്ചായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഹങ് യോഗട്ട് എന്ന് പറഞ്ഞപ്പം എന്താ സംഭവം എന്നുള്ളത്, ഞാനിങ്ങനെ ഈ ഓട്സിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കാണിച്ചില്ലേ, അപ്പോൾ അത് ഞാൻ ഹങ് യോഗട്ട് വെച്ചിട്ട് അധികം ഉണ്ടാക്കൽ. രാജേട്ടനെയാണ് പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടാക്കൽ. കാരണം വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാതെ ഇത് ഞാൻ രാത്രി ഇതുപോലെ അരിപ്പയിൽ തൈര് ഒഴിച്ച് വെച്ചിട്ട് അതിൻ്റെ അടിയിലൊരു പാത്രം വെക്കും. അപ്പോൾ ആ വെള്ളം അതിലോട്ട് ഊറി വരുമല്ലോ, നിങ്ങൾ കണ്ടില്ലേ ഇപ്പം വെള്ളം എത്രയാണ് വന്നത് അതിൽ. അപ്പോൾ ഇത് നല്ല ക്രീമി ആയിട്ടുള്ള തൈര് കിട്ടും. അപ്പോൾ ഇതിനകത്താണ് ഓട്സ് മിക്സ് ചെയ്തിട്ട് രാജേട്ടന് ഇത് നല്ല ഇഷ്ടമായിട്ട്, ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള തൈര്. അപ്പോൾ അതാണ് ഹങ് യോഗട്ട്. അപ്പോൾ ഞാനത് ഇന്ന് ഉണ്ടാക്കിയപ്പോൾ അത് നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ പിറ്റേ ദിവസത്തെ രാവിലത്തെ കേട്ടോ അത്. ഇത് കണ്ടോ, പിറ്റേ ദിവസം രാവിലെ ആയപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സോക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ സാറ്റർഡേ രാവിലത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ എന്നിട്ട് കാണിച്ചതാട്ടോ. അപ്പോൾ ഇതാ ഇന്നലെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുതിന ഉണ്ടല്ലോ, അതിങ്ങനെ വലിയ ഇതൊന്നും ഉഷാറൊന്നും ഇല്ല, വാടിക്കിടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇട്ട് വെച്ച പിറ്റേ ദിവസം രാവിലത്തിനൊക്കെ ഇങ്ങനെ ഉണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞൊരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും, കുറച്ച് സൺലൈറ്റൊക്കെ ആകുമ്പോഴത്തേക്കും അത് കുറച്ചൊന്ന് ഉഷാറായി വരും. അപ്പോൾ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് അതിന് വേര് വരുവാണെങ്കിൽ ഞാനതെടുത്ത് മുറ്റത്ത് കുഴിച്ചിടണമെന്നുണ്ട്. ഞാനത് അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് അടുത്ത പ്രിപ്പറേഷൻസാണ്. ഇത് പിറ്റേ ദിവസമാണ് സാറ്റർഡേ. അപ്പോൾ ഇത് മസാലകളൊക്കെ ഫില്ല് ചെയ്യുന്ന പരിപാടിയാണ് നടക്കുന്നത് ഇപ്പം. അപ്പം ഇത് ആക്ച്വലി പറഞ്ഞാൽ വീക്കെൻഡ് മാത്രമല്ല, മന്ത് എൻഡും കൂടെയാണ്. അപ്പം ഒന്നുകിൽ മാസം അവസാനം അതല്ലെങ്കിൽ മാസം തുടങ്ങുമ്പോൾ ഒക്കെയാണ് ഞാൻ ഇതുപോലെയുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഗ്രോസറി ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യൽ കേട്ടോ.
അപ്പോൾ വീക്കെൻഡിൽ ജസ്റ്റ് ഒന്ന് നോക്കും, ആ വീക്കിലുണ്ടോ എന്നുള്ളത് നോക്കും. പക്ഷേ മന്ത് എൻഡ് ആകുമ്പോഴത്തേക്കും അത് എല്ലാം ഒന്ന് റീഫിൽ ചെയ്യുകയും ചെയ്യും. ഇത് പിങ്ക് സോൾട്ടാണ് കേട്ടോ. ഇതാണ് ഞാൻ അധികവും ഇതിലൊക്കെ സാലഡിലും അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നത് പിങ്ക് സോൾട്ടാണ്. ഇനി ഗ്രോസറീസൊക്കെ നോക്കിയിട്ട് അതൊക്കെ ഫില്ല് ചെയ്ത് വെക്കണം. ഓൾറെഡി എൻ്റെ കിച്ചണിൽ കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ തീർന്നതിന് ശേഷമാണ് പുതിയത് വാങ്ങിച്ചിട്ടുള്ളൂ. അതൊക്കെ അതിനെപ്പറ്റിയൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടിന്യൂസ് ഡേ ഇൻ മൈ ലൈഫ് ചെയ്തെന്ന് പറയില്ലേ, ആ സമയത്ത് അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതാ തീർന്നതൊക്കെ ഇനി ഫില്ല് ചെയ്യണം. ഈ ഒരേപോലത്തെ കുപ്പി നിങ്ങൾ എൻ്റെ വീഡിയോസിലായിട്ട് കാണുന്നവർ ആദ്യമായിട്ടായിരിക്കില്ലേ കാണുന്നുണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ ജ്യൂസ് വാങ്ങിക്കുന്ന പറഞ്ഞില്ലേ, കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ കുറച്ച് ഈ ആപ്പിൾ ജ്യൂസും പോംഗ്രനേറ്റ് ജ്യൂസൊക്കെ വാങ്ങിക്കലുണ്ട്. ഓർഗാനിക് ജ്യൂസാട്ടോ, പ്യുവർ ജ്യൂസ്. അപ്പോൾ അത് വാങ്ങിച്ചപ്പോൾ കിട്ടിയ ബോട്ടിൽ ഞാനിങ്ങനെ കുറേ ബോട്ടിലുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഓർത്തു ഇതുപോലെ ഇട്ട് വെക്കാൻ നല്ലതാണല്ലോ. അതിൻ്റെ ആ വായഭാഗമാണെങ്കിൽ കുറച്ച് വീതിയുണ്ട്, സാധാരണ കുപ്പീനെ പോലെയല്ല. അപ്പോൾ എനിക്ക് ഇട്ട് വെക്കാനും സുഖമാണ്. അപ്പോൾ ഇത് നല്ല ഒരേപോലത്തെ പാത്രമാകുമ്പോൾ രസമല്ലേ കാണാനും, പിന്നെ സ്പേസും അധികം എടുക്കുമല്ലോ, ഇങ്ങനെ മെലിഞ്ഞ സാധനം ആയതുകൊണ്ട്. അപ്പോൾ ഞാനത് എടുത്തതാട്ടോ. അപ്പോൾ ഇതാ ഓരോ ഗ്രോസറീസൊക്കെ നോക്കി ഓരോ സാധനങ്ങളൊക്കെ നോക്കി ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നെക്സ്റ്റ് വീക്കിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു മന്തിലേക്ക് വേണ്ടിയുള്ളതും കൂടെ കണക്കാക്കിയിട്ടാണ് ചെയ്യാം. അപ്പം ആദ്യമൊക്കെ ഞാൻ കറക്റ്റ് മന്ത് എൻഡ് ആകുമ്പോൾ ഇത് പരിപാടിയൊക്കെ ചെയ്യും, അതല്ലെങ്കിൽ 1-ാം തീയതിയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ചിലപ്പം 1-ാം തീയതി അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. എന്തായാലും ആ മാസം ഒന്നുകിൽ അവസാനം അല്ലെങ്കിൽ ആദ്യം ആ രീതിയിലൊക്കെ എന്തായാലും ഇത് ചെയ്യും. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് 1 വീക്കിലേക്കുള്ള മാത്രമല്ല, ഏകദേശം എന്തൊക്കെ സാധനങ്ങളാണോ ഒരു മാസത്തേക്കൊക്കെ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കടല ഇവിടെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റിന് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് വെള്ളക്കടല, കറുത്ത കടല, ഗ്രീൻ പീസ്, ചെറുപയർ. ഈ 4 സാധനങ്ങളും എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളക്കടല ഞാൻ സാലഡ് ആക്കാനും യൂസ് ചെയ്യലുണ്ട്, പിന്നെ മസാലയായിട്ട് കറിയാക്കാനും അങ്ങനെയൊക്കെ കേട്ടോ. വെള്ളക്കടലേൻ്റെ സാലഡ് നല്ല ടേസ്റ്റാണ്. ചണ സാലഡ് എന്ന് പറഞ്ഞിട്ട് ക്യാരറ്റും കുക്കുമ്പറൊക്കെ ഇട്ടിട്ട് അതൊന്നും അല്ലാതെ വെറുതെ കടല പുഴുങ്ങിയിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ ഗ്രീൻ പീസും ഞാൻ പറഞ്ഞിരുന്നോ, ഗ്രീൻ പീസും ഇവിടെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന സാധനം കേട്ടോ. അങ്ങനെ ഗ്രോസറി ഫില്ലിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ വേറെയും കുറേ കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. മന്ത് ആകുമ്പോൾ അല്ലെങ്കിൽ മാസം തുടങ്ങുമ്പം കിച്ചണിലെ തുണികളൊക്കെ മാറ്റും, പിന്നെ സ്ക്രബ്ബറൊക്കെ മാറ്റും, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേറെ വീഡിയോയിലൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനി അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നാളത്തേക്ക്, അതായത് സൺഡേയിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പൂരിയും കടലയാണ്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ആ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രിപ്പറേഷൻസും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട്. എന്നിട്ടാണ് കിച്ചൺ ക്ലോസ് ചെയ്തത്. അപ്പോൾ ഇതൊരു ഫ്രഷ് ഡേയിലേക്കും ഫ്രഷ് വീക്കിലേക്കും ഒക്കെ ഉള്ള വെയിറ്റിംഗ് ആണ് ഇനി. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി പുതിയ ഡേ ഇൻ മൈ ലൈഫും ക്ലീനിങ്ങും ഒക്കെയുള്ള കുറേ വീഡിയോസൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കങ്ങനെ ഭയങ്കര റെഗുലറായിട്ട് വീഡിയോ ഇടാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, നോക്കട്ടെ. അപ്പം നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ശരി, ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക് യു സോ മച്ച്. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം എന്ന് വിചാരിക്കുന്നു. ഓക്കെ.